This is a small vlog that I went outside today alone. Like ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ലോക്കൽ ട്രെയിനെല്ലാം ക്യാച്ച് ചെയ്തിട്ട് പോകുന്നത്. ആൻഡ് ഇന്ന് മുംബൈയിൽ ഭയങ്കരമായിരുന്നു, ഹെവി ആയിരുന്നു. എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവർ മീറ്റ് ചെയ്തു, തിരിച്ച് റിട്ടേണിങ് ആണിത്. അപ്പോഴത്തെ ക്ലിപ്സാണ്. സോ ഐ മെറ്റ് സം പീപ്പിൾ ടുഡേ. യാ, ആൻഡ് ദിസ് ഇസ് ദാദർ സ്റ്റേഷൻ. നല്ല തിരക്കാണ് ഇവിടെ, പക്ഷേ ക്യാപ്ചർ ചെയ്യാൻ നോക്കിയപ്പോൾ അവിടുന്ന് ട്രെയിൻ എടുത്തു. ആൻഡ് യാ, ഐ എം ട്രൈങ് ടു ക്യാച്ച് ദോസ് പീപ്പിൾ. ഒടുക്കത്തെ തിരക്കുന്നു. ആൻഡ് ദിസ് ഇസ് വേദാന്ത്, ഇത് അവൻ്റെ അനിയൻ. ദെൻ ചേച്ചിമാരെല്ലാം നല്ല കമ്പനിയായിരുന്നു. ഞാൻ വിചാരിച്ചു അവർ ഹാർഡ് ആൻഡ് ടഫ് ആയിരിക്കും, പക്ഷേ അല്ല. ദെൻ ഐ റിട്ടേൺ. ദിസ് ഈസ് കാഞ്ചുമാർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഞാൻ ഓട്ടോ ക്യാച്ച് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടു, പക്ഷെ ഫൈനലി ഞാൻ ക്യാച്ച് ചെയ്തു. ആൻഡ് ദിസ് അങ്കിൾ ഈസ് ഓൾസോ റിയലി ഗുഡ്. ലൈക്ക് എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലായിരുന്നു, ജി പേ ചെയ്യാൻ ആളുടെ കയ്യിൽ ജി പേ ഇല്ലായിരുന്നു, പക്ഷേ ഹി മാനേജ്ഡ് ഇറ്റ് ഹൗവർ. ദെൻ ഐ റീച്ച് ഇറ്റ് ബാക്ക്.